കൊടുങ്ങല്ലൂർ നഗരസഭ വീണ്ടും പുരസ്കാര നിറവിൽ. ഇത്തവണ ആരോഗ്യവകുപ്പിന്റെ അക്ഷയ കേരളം പുരസ്കാരമാണ് സംസ്ഥാന സർക്കാരിൽ നിന്ന് നഗരസഭയ്ക്ക് ലഭിച്ചത്. സംസ്ഥാന ആരോഗ്യ സാമൂഹ്യക്ഷേമ വകുപ്പ് മന്ത്രി കെ ശൈലജയാണ് സർക്കാരിന് വേണ്ടി അവാർഡ് നൽകിയത്. ക്ഷയരോഗ നിവാരണം സുസ്ഥിര വികസന ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിൻ്റെ ഭാഗമായി കേരള സർക്കാർ നടപ്പിലാക്കി വരുന്ന എൻ്റെ ക്ഷയരോഗമുക്ത കേരളം പദ്ധതി വിജയകരമായി നടപ്പിലാക്കിയതിനാണ് കൊടുങ്ങല്ലൂർ നഗരസഭ ഈ മികച്ച അവാർഡ് കരസ്ഥമാക്കിയത്. ഈ മികച്ച നേട്ടം കൈവരിച്ചതിനും മന്ത്രി കെ ശൈലജ ടീച്ചർ നഗരസഭയെ അഭിനന്ദിച്ചു. ക്ഷയരോഗ നിർണയ നിവാരണ രംഗത്ത് കഴിഞ്ഞ 3 വർഷത്തെ പ്രവർത്തനം വിലയിരുത്തിയാണ് അക്ഷയ കേരളം പുരസ്കാരം നൽകിയത്. അവാർഡിന് അർഹത നേടിയ താലൂക്ക് ആശുപത്രിയിലെ ടി ബി യൂണിറ്റിലെ ട്രീറ്റ്മെന്റ് ഓർഗനൈസർ പി എ പിഞ്ചു, ലാബ് സൂപ്പർവൈസർ ജി എസ് ബിന്ദു, ഹെൽത്ത് വിസിറ്റർ എ എസ് ജീവ, സൂപ്രണ്ട് ഡോക്ടർ ടി വി റോഷ് എന്നിവരെ നഗരസഭാ ചെയർമാൻ കെ ആർ ജൈത്രൻ ആശുപത്രിയിൽ എത്തി അഭിനന്ദിച്ചു. നഗരസഭയ്ക്ക് കീഴിലുള്ള താലൂക്ക് ആശുപത്രിയിലെ ടി ബി യൂണിറ്റ് 4 നേട്ടങ്ങളാണ് കൈവരിച്ചത്. 5 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് തുടർച്ചയായി 1 വർഷം ക്ഷയരോഗമില്ലെന്ന നേട്ടം കൈവരിച്ചു. 1-ാം നിര മരുന്നുകളോട് പ്രതികരിക്കാത്ത ഗുരുതര ക്ഷയരോഗം തുടർച്ചയായി 1 വർഷം ക്ഷയരോഗമില്ലെന്ന നേട്ടം കൈവരിച്ചു. ക്ഷയരോഗം കണ്ടെത്തിയ ആരും കഴിഞ്ഞ 1 വർഷത്തിനുള്ളിൽ ചികിത്സ ഇടയ്ക്ക് വെച്ച് നിർത്തിയില്ല എന്ന നേട്ടവും കൈവരിക്കാനായി. കൂടാതെ നഗരസഭാ പ്രദേശത്താകെ വീടുകളിൽ ചെന്ന് സർവേ നടത്തി സ്ക്രീനിങ്ങിന് ശേഷം പരിശോധന നടത്തി ക്ഷയരോഗം കണ്ടെത്താനായി മികച്ച പ്രവർത്തനം നടത്തി. സർവേക്ക് ശേഷം വീടുകളിൽ ചെന്ന് നേരിട്ട് കഫം പരിശോധിച്ചാണ് ലാബിൽ പരിശോധന നടത്തി രോഗനിർണയം നടത്തിയത്. കോവിഡ് കാലത്ത് തെരുവിൽ അലഞ്ഞു നടക്കുന്നവർക്കായി നഗരസഭ ആരംഭിച്ച ക്യാമ്പിൽ നടത്തിയ പരിശോധനയിൽ ഗുരുതരമായ ക്ഷയരോഗം ബാധിച്ച ഒരു വ്യക്തിയെ കണ്ടുപിടിച്ച വിദഗ്ധ ചികിത്സക്ക് വിധേയനാക്കി. 2 ലക്ഷം രൂപയോളം ചിലവ് വരുന്ന ചികിത്സയാണിത്. താലൂക്ക് ആശുപത്രിക്കും നഗരസഭയ്ക്കും ഈ അവാർഡ് അഭിമാനകരമാണെന്ന് നഗരസഭാ ചെയർമാൻ കെ ആർ ജൈത്രൻ പറഞ്ഞു. പോപ്പുലർ ടൈൽസ് ആൻഡ് സാനിറ്ററീസ് ഗവൺമെന്റ് LPS ന് സമീപം പുത്തൻചിറ റോഡ് മാളാ.